ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിൽ അതിതീവ്ര മഴയാണ് കഴിഞ്ഞ 2 ദിവസമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിൽ ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ ശക്തമാക്കി. കക്കി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുള്ളതിനാൽ ചെങ്ങന്നൂർ, മാവേലിക്കര, കാർത്തികപ്പള്ളി, കുട്ടനാട് താലൂക്ക് പ്രദേശങ്ങളിലെ നദികളുടെയും കൈവഴികളുടെയും കരകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോവർ കുട്ടനാട്ടിലെയും അപ്പർ കുട്ടനാട്ടിലെയും ചെങ്ങന്നൂരിന്റെയും വിവിധ പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. വെള്ളം കയറുന്ന പ്രദേശത്തെ ആളുകളെ സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാനും ആലോചനയുണ്ട്. വിയപുരം, ചെങ്ങന്നൂർ, മാങ്കൊമ്പ്, കാവാലം, ചെറുതന, പെരുമാങ്കര പാലം, വണ്ടിപ്പാലം എന്നീ മേഖലകളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നിർത്താതെ പെയ്യുന്ന മഴ മൂലം പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ, ചേർത്തല, ചെങ്ങന്നൂർ നഗരങ്ങളിൽ റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് ഇന്ത്യ ടുഡേ.